അപ്പൊ ഇന്ന് നമ്മളൊരു ചലഞ്ച് ആയിട്ട് വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ ദ വുമൺ ടയർ. അപ്പൊ ഇന്ന് നമ്മള് സ്നീസിങ് ചലഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഇരിക്കുന്നത് ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ, എപ്പോഴും ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പാർട്ട് 3ക്ക് വേണ്ടിയിട്ട് ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ഈ വീഡിയോ പിന്നെയും ചെയ്യുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഈ സ്നീസിങ് ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളും കൂടി ഉണ്ട്. അപ്പൊ നമുക്ക് അവിടെ വെൽക്കം ചെയ്യാം. പാറു ആണ് നമ്മളെ ഇപ്പോഴത്തെ പുതിയ അതിഥി. ഹലോ പാറു, എന്തെങ്കിലും പാറു അങ്ങനെ പറയാനാട്ടോ. അപ്പൊ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മള് കഴിഞ്ഞ സ്നീസിങ് ചലഞ്ചിലൊക്കെ കണ്ടവർ കണ്ടിട്ടുണ്ട്. നമ്മള് യുനാനിയുടെ ഈ ഒരു മെഡിസിൻ വെച്ചിട്ട് തന്നെയാണ് ഇപ്രാവശ്യം സ്നീസിങ് ചലഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പൊന്നു പിന്നെ കഴിഞ്ഞ വർഷത്തെക്കാളും ഡബിൾ വേദന ഇന്നലെ എന്താ സാധനം നമുക്കൊരു ടൈം എടുക്കില്ല, ഇപ്പൊ സമയം എടുക്കില്ല. അപ്പൊ ഗൈസ്, സ്നീസിങ് ചലഞ്ച് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. സ്നീസിങ് ചലഞ്ച് സീരീസ് കംപ്ലീറ്റ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും 3 ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് 1ഉം 2ഉം കണ്ടിട്ട് കുറെ പേര് നമ്മളെ കമന്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതോടുകൂടി സ്നീസിങ് ചലഞ്ച് എല്ലാവർക്കും മതിയായി. അതുകൊണ്ട് ഈ ഒരു സീരീസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം. അപ്പൊ സ്നീസിങ് ചലഞ്ച് 1ഉം 2ഉം കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ഈ കമന്റ് ബോക്സിൽ അതിന്റെ ലിങ്ക് പിൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ മാത്രമേ അറിയൂ.
വന്നിട്ടുണ്ട്. എല്ലാരും കിട്ടിയിട്ടില്ല, നിങ്ങളെ പോമായോ എല്ലാരും കിട്ടുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ് ഞാൻ പറയും എല്ലാവർക്കും അതന്നെ പറയണ്ട ആദ്യം. റെഡി 1 2 3 ഹായ് ഫ്രണ്ട്സ്. റെഡി 1 2 3 സ്റ്റാർട്ട്. ഹായ് ഫ്രണ്ട്സ്. അത് കലക്കി. ഒരു വീഡിയോ കൂടി ഉണ്ടെങ്കിൽ ഞാൻ തിരിയട്ടെ.